ഈ ചേമ്പിൻ്റെ ഇലകളൊക്കെ നമ്മളിപ്പോൾ മീനിന് തീറ്റ കൊടുക്കാൻ പോവുക. വെജിറ്റേറിയൻ മീനോ? വെജിറ്റേറിയൻ മീനിനെയാണ് നമ്മളിത് പരിചയപ്പെടുന്നത്. നോക്കാം. മീൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ല അല്ലേ? നമ്മുടെ ഇവിടെ 2 മീൻ കുളങ്ങളുണ്ട് കേട്ടോ. ഒരെണ്ണം ഒരു വലിയ കുളം, മറ്റേതൊരു കുഞ്ഞി കുളം. അപ്പോൾ ഈ മീൻ കുളത്തിലെ മീനിന് തീറ്റ കൊടുക്കാൻ പോവുക നമ്മൾ. സാധാരണ മീൻ തീറ്റയൊക്കെ കൊടുക്കാറ്. നമ്മുടെ പറമ്പിൽ ഇഷ്ടംപോലെ പച്ചിലകളുള്ളതുകൊണ്ട് ഇവിടുത്തെ മീനുകൾ വെജിറ്റേറിയനായിട്ടാണ് വളരുന്നത്. അപ്പോൾ നമുക്ക് ഇവർക്ക് ഈ ഇല കൊടുത്തിട്ട് ഇവരെങ്ങനെയാണ് ഇത് തിന്നണേന്നൊന്ന് നോക്കാം. ഇത് പിടിക്കാറായിട്ടുണ്ട് കുറേ മീനുകൾ. നോക്കാം. കുറച്ച് നേരം മതി ഈ ഇലകളൊക്കെ അവർക്ക് തിന്ന് തീർക്കാൻ. എന്തോരം ഇലയിട്ട് കൊടുത്താലും മീനുകൾ ഹാപ്പിയാണ്. ഈ കുളം നമ്മൾ മീൻ വളർത്തലിന് വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. വേറൊരു കുളം കൂടിയുണ്ട്. അത് ഇതുപോലെയല്ല കേട്ടോ, വലിയ പാറക്കുളമാണ്. ആ കുളത്തിൽ നിറച്ച് മീനുണ്ട്. അവിടെ ഈ റോഹു, കട്ട്ള, പിലോപ്പിയ എന്നൊക്കെ തുടങ്ങിയുള്ള ഈ വളർത്തണ മീനുകളുണ്ട്. പിന്നെ നാടൻ വരാൽ കുറേ ഉണ്ട്. പക്ഷെ അവിടെ നിന്ന് മീൻ പിടിക്കൽ ഇതുപോലെ എളുപ്പപ്പണിയിൽ നടക്കില്ല. അതിന് വേറൊരു ടെക്നിക്കാണ്. അത് വേറൊരു ദിവസം കാണാം. ഈ കുളത്തിൻ്റെ, വലിയ കുളത്തിൻ്റെ നടുവിലൂടെ, ഇതൊരൊറ്റ കുളമാണ്, നടുവിലൂടെ കെട്ടി ഉണ്ടാക്കിയിട്ടുള്ള വഴിയാണ് വീട്ടിലേക്കുള്ള വഴി. നോക്കിയേ, നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്ത ഇലയുടെ അവസ്ഥ നോക്കിയേ. ഇപ്പൊ തന്നെ ഇലകൾ ഏകദേശം മീൻ മുള്ളു പോലെ ആയി തുടങ്ങിയല്ലേ. കുളം നിറച്ച് ഇലകൾ ഇട്ടാലും കുറച്ച് നേരം കൊണ്ട് എല്ലാം ഇങ്ങനെ ഇലഞ്ഞരമ്പുകൾ മാത്രമായിട്ട് മാറും. പിന്നെ അതെടുത്ത് മാറ്റിയിട്ട് നമ്മൾ അടുത്ത ഇല ഇട്ട് കൊടുക്കും. ഇന്ന് കുറച്ച് മീൻ പിടിക്കാനുള്ളൊരു തീരുമാനത്തിലാണ്. കാരണം ഇതിൽ മീനുകളുടെ എണ്ണം ഭയങ്കര കൂടുതലായി. ഈ തോട്ടിൽ നിന്നൊക്കെ ഉള്ള പിലോപ്പിയാണ് കൂടുതലുള്ളത് കേട്ടോ. പിന്നെ തോട്ടിൽ നിന്ന് മഴവെള്ളം വരുമ്പോൾ ഇങ്ങനെ കുറേ കുഞ്ഞു മീനുകളൊക്കെ വരുന്നത് അതിനൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പല ടൈപ്പ് മീനുകളായിട്ട് അവർക്ക് ഇത്തിരി മീൻ തിരക്ക് കൂടുതലാണ് കുളത്തിൽ. അപ്പോൾ വല ഉപയോഗിച്ചാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. വല കമ്പിയൊക്കെ വളച്ചൊരു അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള അതിൽ വല കെട്ടിയിട്ടാണ് ഞങ്ങളുടെ മീൻ പിടുത്തം. പിലോപ്പിയ ഇനത്തിൽപ്പെട്ട മീനാണ് ഈ കുളത്തിൽ കൂടുതലുള്ളത്. പിന്നെ നേരത്തെ പറഞ്ഞ നാടൻ മീനുകളുണ്ട്, തീരെ ചെറിയ മീനുകളുണ്ട്. അവനെ തിരിച്ച് നമ്മൾ വലയിൽ നിന്ന് എടുത്ത് ഇങ്ങനെ പൊക്കിയെടുക്കാണ്ട് അവനെ തിരിച്ച് കുളത്തേക്ക് ഇടും. എല്ലാ മീനുകളും ഒരേ വലിപ്പത്തിലുള്ളതല്ല, പല പ്രായത്തിലുള്ളതൊക്കെ ഉള്ളതുകൊണ്ടേ അപ്പം നമുക്കത് തിരിച്ചെടുത്ത് പിടിക്കാൻ നമ്മുടെ ഈ വല സംവിധാനം വെച്ചിട്ട് അത്ര കൃത്യമായിട്ട് പറ്റില്ല. എന്നാലും താരതമ്യേന വലിപ്പമുള്ളതിനെയൊക്കെ എടുക്കുകയാണ്. മീൻ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് പല വലിപ്പത്തിലുള്ളതാന്ന് മാത്രം. ഇതിൽ നമുക്കിതിനെ ഒരുമിച്ച് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കൊക്കെ ആയിട്ട് അടുത്തുള്ളവർക്കൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഓക്കെ ആവും. എന്തായാലും ഈ മീനുണ്ടല്ലോ, ഈ പിലോപ്പിയ നാടൻ പണ്ട് നമ്മുടെ കുളങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ വെട്ടിപ്പിടിക്കുന്ന പിലോപ്പിയയുടെ ആ രുചിനേക്കാളും വ്യത്യസ്തമാണ്. അതിന് കുറച്ചും കൂടി മുള്ളു കൂടുതലായിരിക്കും, മാംസം കുറവായിരിക്കും. ഇത് കുറച്ചുകൂടി ഫ്ലഷിയാണ്. പിന്നെ ചെളി ഇല്ലാത്ത കുളത്തിൽ വളരുന്നതുകൊണ്ട് ആ ഒരു ചെളിഗന്ധം ഉണ്ടാവില്ല. ചെളിമണം ഇല്ലാത്ത മീനുകളായിരിക്കും. വറുക്കാൻ ബെസ്റ്റാണ്. ഏറ്റവും നല്ലത് വാഴയിലയിൽ ഇങ്ങനെ പൊള്ളിച്ചെടുക്കുന്നതാണ്. മൺചട്ടിയിൽ വെച്ച് പൊള്ളിച്ചെടുത്ത അസല് രുചിയായിരിക്കും. മീൻ ഒരു ലോകപ്രിയ വിഭവമാണ് അല്ലേ? എല്ലാവർക്കും പൊതുവെ ഇഷ്ടമാണ്. നോൺ വെജ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, മാംസം കഴിക്കാത്തവരും മീനിന് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. മീൻ മാത്രം കിട്ടുന്ന റെസ്റ്റോറൻറ്റുകൾ തേടി പോകുന്ന കൂട്ടുകാരെയൊക്കെ എനിക്കറിയാം. അത് പല രീതിയിൽ കഴിക്കാം കേട്ടോ. വിദേശീയരൊക്കെ കഴിക്കുന്നത് ഇതിനിങ്ങനെ നമ്മളുടെ പോലെ ഇങ്ങനെ കുറേ മസാലയൊക്കെ ഇട്ട് വറുത്ത് മൊരിച്ചിട്ടൊന്നുമല്ല. പക്ഷെ അതിനും രുചിയുണ്ട്, അതിൻ്റേതായ രുചിയുണ്ട്. എൻ്റെ ജർമ്മനി യാത്രയിലെ സ്റ്റൈൻഹൂഡർ മീർ എന്ന് പറയുന്ന ഒരു ലേക്കിൻ്റെ, മീർ എന്ന് വെച്ചാൽ കടലാട്ടോ, പക്ഷെ അത് ശരിക്കും പറഞ്ഞ ഒരു ലേക്കാണ്. വലിയൊരു സ്ഥലമാണ്, നല്ല മനോഹരമായ സ്ഥലം. അവിടുത്തെ കടലോരത്തുള്ള ഈ റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ട് പച്ചമീൻ ഇങ്ങനെ രുചിയോടെ ചെത്തിയെടുത്ത് നേരെ ബ്രെഡിൻ്റെ ഉള്ളിൽ വെച്ച് സാൻഡ്വിച്ചായിട്ട് കഴിച്ച അനുഭവം മുമ്പൊരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു. ആർക്കെങ്കിലും വ്യത്യസ്തമായ അത്ര മീൻ രുചികളെ പറ്റി അറിയുന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും പിൻ കമൻ്റായിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. പണ്ട് ഈ മീൻപിടുത്തങ്ങളൊക്കെ പണ്ട് കാലത്ത് ഉത്സവങ്ങൾ പോലെയായിരുന്നു. ഞങ്ങളുടെ വീടിനടുത്തൊരു കുളം ഉണ്ടായിരുന്നു. അവിടുത്തെ മീൻപിടുത്ത കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, സ്കൂളിൽ പോവാതിരിക്കാൻ വേണ്ടി
കുറേ അഭ്യാസം കളിച്ചിട്ടുണ്ട് അമ്മയുടെ അടുത്ത്. അതൊക്കെ ഒരു ഓർമ്മയാണ്. ഇതിപ്പോൾ വെറുതെ നമ്മൾ വളർത്തുന്ന കുളത്തിൽ നിന്ന് ഇങ്ങനെ കോരി എടുക്കണം. മീൻ വളർത്തലും അല്ലെങ്കിൽ മീൻ പിടിക്കലും ഒന്നും അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ എത്ര കാലം മുന്നേ മരിച്ചതാണെന്ന് അറിയാത്ത മീനുകളെയൊക്കെ വാങ്ങിച്ച് കഴിക്കുമ്പോഴേ മീൻ കൊതിയന്മാർക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ പരീക്ഷിക്കാം. വിഷമീൻ എന്നൊക്കെ പറയുന്ന പുതിയ പ്രയോഗം തന്നെ ഉണ്ടല്ലോ. അതിനൊന്നും പോവാണ്ട് നമുക്ക് നാട്ടു മീനുകളുടെ രുചിയൊക്കെ അറിയാൻ ഇങ്ങനെ ഒരു കുഞ്ഞു കുളം ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പറ്റും. എന്തായാലും കൂടുതൽ വർത്താൻ പറയാൻ നിൽക്കണില്ലേ, എനിക്കിനി കൂട്ടാൻ ചട്ടിക്ക് ഇവരെയൊക്കെ ആക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. ഓക്കെ, കാണാം.